ഇന്ന് ഞാൻ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടായോ? ഇതേ കണ്ടോളൂ. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ഒരു നോൺ വെജ് സ്നാക്കാണ്. ചിക്കനും ഉള്ളിയും കൂടെ ചേർത്തൊരു പക്കോടയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല സ്പൈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഉള്ളിയും ചിക്കനും ഒരു സമാസമം എടുത്ത് ഈ പക്കോട ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. വെജിറ്റേറിയൻകാർക്ക് ഈ ചിക്കൻ മാറ്റിയിട്ട് ഉള്ളിയുടെ ബാക്കി പ്രോസസ്സ് എല്ലാം അതുപോലെ ചെയ്താൽ വെജിറ്റേറിയൻ സ്നാക്കാകും. നോൺ വെജ് വേണ്ടിയവർക്ക് നോൺ വെജ് സ്നാക്കും ആകും. അങ്ങനെ 2 സ്നാക്കായിട്ട് നിങ്ങൾക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സ്നാക്കായ ഉള്ളി ചിക്കൻ പക്കോട തട്ടുകട സ്റ്റൈൽ എങ്ങനെ ഉണ്ടാക്കും എന്നാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അത് കുറച്ച് സ്പൈസിയാണ്. നിങ്ങളുടെ സ്പൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ ഈ സ്നാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പം ചിക്കൻ, ബോൺലെസ് ചിക്കനാണ്. അപ്പോൾ ഞാൻ ആ ചിക്കൻ ക്യൂബ്സ് ആയിട്ടല്ല, കണ്ടോ, ഇങ്ങനെ നീളത്തിലാണ് ഇങ്ങനെ അരിഞ്ഞെടുത്തേക്കുന്നത്. നീളത്തിൽ നമ്മൾ ഉള്ളി എങ്ങനെ അരിയുന്ന ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ചിക്കൻ ഞാൻ കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെച്ചേക്കും. ഇത് ഒരു 600 ഗ്രാം ഉണ്ട്. ഞാൻ തൂക്കി നോക്കിയപ്പോൾ 600 ഗ്രാംസ് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ സമം ഞാൻ ഉള്ളിയും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും ചിക്കനും സമസമമാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. എന്നാലും നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പം ഈ ഉള്ളി അരിയുന്നതിനൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഉള്ളി അരിയുമ്പം സാധാരണ എല്ലാവർക്കും കണ്ണിൽ കൂടെ വെള്ളം വരും എന്ന് പറയും. അപ്പം ഞാൻ എങ്ങനെ ഉള്ളി അരിയുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ എൻ്റെ എക്സോസ്റ്റ് ഫാന് ഇത് ഓൺ ചെയ്യും. എന്നിട്ട് അടുപ്പിൻ്റെ അവിടെ ഈ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് അത് കൂടുതൽ ഉള്ളി ഉള്ളപ്പോൾ ഇതേ വെച്ചാണ് ഞാനിത് അരിയുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും കണ്ണിൽ കൂടെ വെള്ളം വരത്തില്ല. അപ്പോൾ ഇങ്ങനെ ചില ടിപ്സ് കൂടെ അതിൻ്റെ ഇടയ്ക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഉപകാരപ്പെടുമല്ലോ. എനിക്കന്ന് ഈ ഉള്ളി അരിയുമ്പം എപ്പോഴും കണ്ണിൽ കൂടി ഇങ്ങനെ ഭയങ്കരമായിട്ട് വെള്ളം വരും. ഈ ടെക്നിക്ക് യൂസ് ചെയ്താൽ പിന്നെ എനിക്ക് എത്ര വേണേലും അരിഞ്ഞാലും ഒട്ടും കണ്ണിൽ കൂടെ വെള്ളം വരത്തില്ല. ഇത് കണ്ടോ, ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഉള്ളി അരിഞ്ഞ് ഞാൻ ഫുൾ എടുത്തിട്ട് നമുക്കിനി കാണാം. വേറൊരു ഓപ്ഷൻ കൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഉള്ളി അരിയുമ്പോൾ ഇതുപോലൊരു ഗ്ലാസ് എടുത്ത്, ഇത് കംപ്ലീറ്റ് ഇങ്ങനെ കവേർഡായിട്ടുള്ളൊരു ഗ്ലാസ്സാണ്. അപ്പോൾ ഈ ഗ്ലാസ് എടുത്ത് ഇങ്ങനെ വെക്കും. അപ്പോൾ കംപ്ലീറ്റ് കവർ ചെയ്തിരിക്കും. എന്നിട്ട് ഉള്ളി അരിയുവാന്നേലും നമുക്ക് കണ്ണ് നിറത്തില്ല. അപ്പം 2 ടെക്നിക്ക് മനസ്സിലായല്ലോ. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഈ ചിക്കന് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ 2-3 ഐറ്റം മതി. കുറച്ച് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ വിനിഗർ ഒരു 1 ടീസ്പൂൺ, ഇതും കുറച്ച് സോൾട്ടും കൂടി ഇട്ട് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യുന്നേ. ഒരു 10 മിനിറ്റ് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിക്കും ഇതുപോലൊരു മാരിനേഷൻ ഉണ്ട്. അപ്പോൾ അതുകൂടെ കാണിക്കാം. ചിക്കൻ ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഉള്ളി ഞാൻ കട്ട് ചെയ്തത് ഞാൻ വലിയൊരു ബേസനിലോട്ടിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി. എന്നിട്ട് ഇങ്ങനെ ഓരോ ഇതളായിട്ട് ഇങ്ങനെ ആക്കിയെടുക്കണം. ഇച്ചിരി കട്ടിയായിട്ട് തന്നെയാണ് അരിഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഉപ്പും വിനീഗറും കൂടി ഇട്ട് ഇതൊന്ന് നല്ലപോലെ ഞെരടി ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ വെളിയിലിറങ്ങണം. ഒരു ടേബിൾ സ്പൂണ് വിനീഗർ ഒഴിച്ചു. എന്നിട്ട് നമ്മളിത് നല്ലപോലെ ഇങ്ങനെ ഞെരടി അതിനകത്തു നിന്നുള്ള വെള്ളം ഇങ്ങനെ വെളി വരണം. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഉള്ളി വെച്ചേക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇങ്ങനെ ഞെരടി എടുക്കണം. എന്നാലേ ആ ഒരു നല്ല ടേസ്റ്റ് വരത്തുള്ളൂ പക്കോട ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഉള്ളിയെല്ലാം ഞാൻ നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 2-3 നല്ല സ്പൈസി പച്ചമുളക് ഞാൻ അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ പച്ചമുളക് ഞാൻ ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു 5-8 കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് നമ്മൾ വറുത്തിടാനുള്ളതാണ്. പിന്നെ നല്ലതുപോലെ കറിവേപ്പില വേണം. പിന്നെ വറ്റൽമുളക് നിങ്ങളുടെ ആവശ്യത്തിനിടാം. പിന്നെ ഈ കൊത്തമല്ലി താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 സ്പൂൺ ഇടാം.
1 സ്പൂൺ പെരിഞ്ജീരകവും ക്രഷ് ചെയ്ത് ഇടണം. പിന്നെ കുറച്ച് കായപ്പൊടി, പിന്നെ ഇഞ്ചി കുഞ്ഞതായിട്ട് അരിഞ്ഞത് അതും ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ കടലമാവ് 1 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, 1/2 കപ്പ് അരിപ്പൊടി. അപ്പോൾ ആവശ്യത്തിന് ഞാൻ ആവശ്യം നോക്കിയാണ് ഇടുന്നത്. ചിലപ്പോൾ അത്രയും വേണ്ടി വരത്തില്ല. വെള്ളത്തിൻ്റെ അളവനുസരിച്ച് ഞാൻ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. അപ്പോൾ ഞാൻ അന്നേരം പറഞ്ഞുതരാം എത്ര ഇട്ടു എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാൻ പോവുക. ആദ്യം ഈ പെരിഞ്ജീരകം ഞാനൊന്ന് ക്രഷ് ചെയ്യുവാന്നേ. വറ്റൽമുളക് ഇട്ടു, കുറച്ച് കരിവേപ്പില, ബാക്കി നമുക്ക് വറുത്തിടാം. ഇഞ്ചി, കുറച്ച് കായപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മാരിനേറ്റ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ഇപ്പോൾ റെഡി ആയി കഴിഞ്ഞു. കുറച്ച് കടലമാവ് ഇട്ട് നമ്മൾ നോക്കുക. ഞാൻ ഇപ്പോൾ പകുതിയേ ഇടുന്നുള്ളൂ. എന്നിട്ട് പകുതി അരിപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ചിക്കനും കൂടെ ചേർക്കേണ്ടതാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്യും. ഇനി മഞ്ഞപ്പൊടിയും കൂടി ഇടാനുണ്ട്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി ഫുഡ് കളർ കൂടി ഇട്ടാൽ നല്ലൊരു കളർ കിട്ടും. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേ തട്ടുകട സ്റ്റൈലിലൊക്കെ അവരിച്ചിരി ഫുഡ് കളർ ഇടാറുണ്ട്. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാൻ പോവാണ്. പിന്നെ നമ്മൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഇത് നനച്ച് കുഴയ്ക്കും. അപ്പോൾ ഉള്ളിയല്ല മാരിനേഷനും കടലമാവ് ഞാൻ 1 കപ്പും 1/2 കപ്പ് അരിപ്പൊടിയും ചേർത്തു. ഇച്ചിരി ഒരു ഫുഡ് കളർ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ബോൺലെസ് ചിക്കൻ ഇതിലോട്ട് ചേർക്കുവാണ്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ മാരിനേഷൻ എല്ലാം കറക്റ്റായിട്ട് നടന്നു. ഒരു 10 മിനിറ്റ് ഞാൻ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി വിനിഗർ ഇച്ചിരി കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി വിനിഗറും സോൾട്ടിൻ്റെ ലെവലും കൂടെ നോക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ എണ്ണ ഇനിയും ഞാൻ ഒരു മീഡിയം ഹീറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഏതെണ്ണ ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതിലോട്ട് നമുക്ക് ഇത്ര ഈ ഒരു ഇതിൽ ഇട്ട് കൊടുക്കാം. ഇന്ന് ഞാൻ കാണിച്ചു തന്ന ഈ ഈവനിങ് സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തുള്ള ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എങ്കിലേ നോട്ടിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. ടിൽ ദെൻ ബൈ.